ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് പുതിയ റെസിപ്പിയുമായിട്ടാണ്. മസാലപ്പുട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: വലിയ ഉള്ളി, തക്കാളി, ഇഞ്ചി പേസ്റ്റാക്കിയത്, വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, 2 പച്ചമുളക്, മല്ലിയില, കറിവേപ്പില. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. പുതിയ വീഡിയോകൾ ലഭിക്കാനായി ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കാം. അപ്പോൾ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലോണം വഴറ്റിയെടുക്കുക. അതിനുശേഷം വലിയ ഉള്ളി ആഡ് ചെയ്യുക. അത് നല്ലോണം വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുക്കാൻ ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊന്നത് ഒന്ന് ബ്രൗൺ കളറായി വരണം. അതിന് വേണ്ടി ചെറുതായിട്ടൊന്ന് മൂടി വെക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില, മല്ലിയില ആഡ് ചെയ്ത് ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ മസാലപ്പുട്ടിന് ആവശ്യമായിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിനാവശ്യമായിട്ടുള്ള അരിപ്പൊടി എടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. പുട്ടുപൊടി നല്ലോണം വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. എന്നാലൊരു ഇതായി കിട്ടുള്ളൂ. പിന്നെ അടുപ്പത്ത് തൂക്ക് വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ച് നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുട്ട് ഉണ്ടാക്കാം. മസാലപ്പുട്ട് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് മസാല ഇട്ടതിന് ശേഷം ഒരു 1.5 സ്പൂൺ മസാല ആഡ് ചെയ്ത് അതിൽ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് കുറച്ച് പുട്ടിനാവശ്യമായിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ അരിപ്പൊടിൻ്റെ മേലെ കുറച്ച് ഒരു 1.5 സ്പൂണ് മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ അത് ഫുള്ളാവുന്നത് വരെ അങ്ങനെ ഇടവിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് തൂക്കിൻ്റെ മേലെ അത് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്ത് അതിൻ്റെ അടപ്പ് കൊണ്ട് ഒന്ന് മൂടി വെക്കുക. ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം
അതെടുത്തിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ മസാലപ്പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മനോഹരമായ പുട്ടാണ്, നല്ല ടേസ്റ്റിയായ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.